प्यारे बच्चों नमस्कार। 8वीं कक्षा की हिंदी पुस्तक में हिंदी साहित्य क्षेत्र के सूर्य समान कवि सुमित्रानंद पंत जी की एक कविता है। कविता का शीर्षक है सुख दुख। 8ാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിൽ ഹിന്ദി സാഹിത്യ ക്ഷേത്രത്തിലെ ഹിന്ദി സാഹിത്യ നഭസിലെ സൂര്യൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന सुमित्रानंद पंत जी एഴുതിയ ഒരു കവിതയുണ്ട്, പേര് सुख दुख। इस कविता में कवि हमसे कहते हैं कि जीवन का अर्थ क्या है। सुख और दुख के मिलन से ही जीवन परिपूर्ण हो जाता है। ഈ കൊറോണ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കവിതയാണ്। ഇപ്പോൾ നമ്മൾ സുഖജീവിതമല്ല നയിക്കുന്നത്, സുഖം മാത്രമുള്ള ഒരു ജീവിതം ദുഃഖമാണ്, दुखम मात्रमुള്ള ഒരു ജീവിതം പരമകഷ്ടമാണ്। इसलिए कवि हमसे कहते हैं कि जीवन का अर्थ यह है कि सुख और दुख के मिलन से ही एक व्यक्ति का जीवन परिपूर्ण हो जाता है। സുഖവും ദുഃഖവും ചേരുമ്പോഴേ ജീവിതമാകുന്നുള്ളൂ। കവിതയിൽ ഒരുപാട് ഉദാഹരണങ്ങൾ കവി നൽകുന്നുണ്ട് ഈ സുഖത്തിനും ദുഃഖത്തിനും പ്രതീകങ്ങളായി। രാത്ത് दुख का प्रतीक है, दिन सुख का प्रतीक है। अंधकार दुख का प्रतीक है, प्रकाश सुख का प्रतीक है। मेघ दुख का प्रतीक है, चंद्र सुख का प्रतीक है। हम जानते हैं कि बीच बीच में चंद्र को मेघ छिपाता है, जल्दी ही मेघ से चंद्र बाहर आता है। മേഘം ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രനെ മറയ്ക്കും, പെട്ടെന്ന് തന്നെ ചന്ദ്രൻ പുറത്തേക്ക് വരും, വീണ്ടും ചന്ദ്രനെ മേഘം മറയ്ക്കും, വീണ്ടും ചന്ദ്രൻ പുറത്തേക്ക് വരും। ഇങ്ങനെ ചന്ദ്രൻ सुख का प्रतीक और मेघ दुख का प्रतीक। इस प्रकार सुख और दुख के मिलन से ही एक व्यक्ति का जीवन पूर्ण हो जाता है। जीवन भर दुख है तो वह दुख ही है। ജീവിതം മുഴുവൻ ദുഃഖം മാത്രമാണെങ്കിൽ അത് ജീവിതമേ അല്ല। जीवन भर सुख है तो वह भी दुख है। ജീവിതത്തിൽ സുഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂവെങ്കിൽ അത് അവസാനം ദുഃഖം തന്നെയായി മാറും। इसलिए सुमित्रानंद पंत जी हमसे कहते हैं सुख और दुख का मिलन है जिंदगी। प्यारे बच्चों, सुमित्रानंद पंत जी से रचित सुख दुख शीर्षक कविता, इसका भाव, इसका आशय अब मैं आपके सामने मलयालम में प्रस्तुत करता हूँ। सुख दुख कविता का आशय आप सुनिए मलयालम में। എനിക്കു വേണ്ട എന്നും സന്തോഷം, എനിക്കു വേണ്ട എന്നും വേദനയും, എനിക്കു വേണ്ട എന്നും സന്തോഷം, എനിക്കു വേണ്ട എന്നും വേദനയും, ദുഃഖസുഖങ്ങൾ തമ്മിൽ തമ്മിൽ കൺകെട്ടി കളി കാട്ടിയിടുന്നൊരു ശരിയാണ് ഉത്തമ ജീവിതം എന്നതു ഞാനറിയുന്നല്ലോ, ഞാനറിയുന്നല്ലോ। ദുഃഖസുഖങ്ങൾ തമ്മിൽ തമ്മിൽ കൺകെട്ടി കളി കാട്ടിയിടുന്നൊരു ശരിയാണ് ഉത്തമ ജീവിതം എന്നതു ഞാനറിയുന്നല്ലോ, ഞാനറിയുന്നല്ലോ। എനിക്കു വേണ്ട എന്നും സന്തോഷം, എനിക്കു വേണ്ട എന്നും വേദനയും, ദുഃഖമകന്നാലുടനൊരു സുഖവും തൊട്ടുവരുന്നൊരു ദുഃഖവും, ഇങ്ങനെ സുഖദുഃഖങ്ങൾ ചേരുമ്പോൾ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ। ദുഃഖമകന്നാലുടനൊരു സുഖവും തൊട്ടുവരുന്നൊരു ദുഃഖവും, ഇങ്ങനെ സുഖദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ। എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും, മേഘച്ചുരുളുകൾ മായ്ക്കും ചന്ദ്രൻ വേഗം മാനത്തെത്തുന്നത് പോൽ മോദത്തിനടയാളം തിങ്കൾ, മേഘം ദുഃഖമതെന്നതും അറിക, സുഖദുഃഖങ്ങൾ ചേരുമ്പോൾ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ। മേഘച്ചുരുളുകൾ മായ്ക്കും ചന്ദ്രൻ വേഗം മാനത്തെത്തുന്നത് പോൽ മോദത്തിനടയാളം തിങ്കൾ, മേഘം ദുഃഖമതെന്നതും അറിക, സുഖദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ। എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും,
ഒത്തിരി ദുഃഖം അയ്യോ വേണ്ട, ഒത്തിരി സുഖവും വേണ്ടേ വേണ്ട. ഒത്തിരി ദുഃഖം അയ്യോ വേണ്ട, ഒത്തിരി സുഖവും വേണ്ടേ വേണ്ട. സുഖദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. നാളുകൾ നീളും ദുഃഖം വേദന നീളത്തുടരും സുഖവും വേദന. നാളുകൾ നീളും ദുഃഖം വേദന നീളത്തുടരും സുഖവും വേദന. ദിനരാത്രങ്ങൾ പോലിവ രണ്ടും ഇടവിട്ടെത്തേണം, ഇടവിട്ടെത്തേണം. നാളുകൾ നീളും ദുഃഖം വേദന നീളത്തുടരും സുഖവും വേദന. ദിനരാത്രങ്ങൾ പോലിവ രണ്ടും ഇടവിട്ടെത്തേണം, ഇടവിട്ടെത്തേണം. ദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. സുഖദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. രാവും പകലും മാറാതെന്നും തമ്മിൽ ചേർന്നകലുന്നത് പോലെ ചിരിയും കണ്ണീരുപ്പും ജീവിത വഴിയിൽ കൂടെ അണഞ്ഞുമകന്നും ചേരുമ്പോൾ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. രാവും പകലും മാറാതെന്നും തമ്മിൽ ചേർന്നകലുന്നത് പോലെ ചിരിയും കണ്ണീരുപ്പും ജീവിത വഴിയിൽ കൂടെ അണഞ്ഞുമകന്നും ചേരുമ്പോൾ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. സുഖദുഃഖങ്ങൾ ചേരുമ്പോഴേ ജീവിതമാകുള്ളൂ, ഈ ജീവിതമാകുള്ളൂ. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. ദുഃഖസുഖങ്ങൾ തമ്മിൽ തമ്മിൽ കൺകെട്ടിക്കളി കാട്ടിയിടുന്നൊരു ശരിയാണ് ഉത്തമ ജീവിതം എന്നത് ഞാൻ അറിയുന്നല്ലോ, ഞാൻ അറിയുന്നല്ലോ. എനിക്ക് വേണ്ട എന്നും സന്തോഷം, എനിക്ക് വേണ്ട എന്നും വേദനയും. इसलिए ही कवि कम से कहते हैं कि जीवन सुख और दुख से ही पूर्ण हो जाता है. सुख चंद्र है, दुख मेघ है. सुख प्रभात है, प्रकाश है. रात दुख का प्रतीक है, अंधेरा दुख का प्रतीक है. പ്രിയ കുഞ്ഞുങ്ങളെ, ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി വരും. ഈ രാവും മാഞ്ഞു പോകും, ഈ കാലവും കഴിഞ്ഞു പോകും. 8ാം ക്ലാസ്സിലെ ഒരു ഹിന്ദി കവിത എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ മഹാസന്ദേശം നൽകുന്ന ഒരു കവിത എന്ന രീതിയിൽ സുഖദുഃഖ കവിതയെ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക, ആവർത്തിച്ച് വായിക്കുക. ധന്യവാദം.